ധനകാര്യ സ്ഥാപനങ്ങളും വിവാഹ ആവശ്യങ്ങൾക്ക് വായ്പകൾ നൽകുന്നുണ്ട്. വായ്പകൾക്ക് വേണ്ട മാനദണ്ഡം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടുന്ന മാസ വരുമാനം 15,000 രൂപയ്ക്ക് മുകളിലായിരിക്കണം എന്നുള്ളതാണ്. ഈട് വയ്ക്കാതെ നൽകുന്നത് കൊണ്ട് പലിശകൾ കൂടുതലായിരിക്കും. HDFC ബാങ്കിൽ നിന്ന് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ 25,000 രൂപ നമുക്ക് മാസത്തിൽ കിട്ടണം. 1 വർഷം മുതൽ 5 വർഷം വരെയാണ് തിരിച്ചടവ് കാലാവധിയുള്ളത്. ഇനി ICIC ബാങ്ക് 10% പലിശയ്ക്കാണ് മാരേജ് ലോൺ അവർ നൽകുന്നത്. മുത്തൂറ്റ് ഫിനാൻസിലും മാരേജ് ലോൺ നൽകുന്നുണ്ട്. അവിടുത്തെ പലിശ എന്ന് പറഞ്ഞാൽ 14%. അതുപോലെ ബജാജ് ഫിനാൻസ് ലിമിറ്റഡ് ഇവിടെ 13% പലിശ നിരക്ക്. ഒരു കല്യാണം എന്ന് പറയുമ്പോൾ ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടായിരിക്കുമല്ലേ. ഈ ആവശ്യങ്ങൾക്ക് വേണ്ട എല്ലാ ചിലവും നമുക്ക് വഹിക്കാം ഈ ഒരു ലോണിൽ നിന്ന്. ഫ്രീഡം ആപ്പിൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോഴ്സുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ പോയിട്ട് നമ്മുടെ ഫ്രീഡം ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യും.